അറുപത്തിയഞ്ച് വയസ്സുവരെയാണ് അംബേദ്കർ ജീവിച്ചത് എങ്കിൽ പോലും 65 വയസ്സിൻ്റെ ഇടയിൽ ഒരു മനുഷ്യായുസ്സിന് ചെയ്യാൻ പറ്റുന്നതിൻ്റെ അല്ലെങ്കിൽ നമുക്കൊന്നും ഊഹിക്കാൻ പോലും പറ്റാത്ത തലത്തിൽ ഒരു ദളിത് വിഭാഗത്തിലെ ഒരു മനുഷ്യൻ എങ്ങനെയാണ് വളർന്നു പന്തലിച്ച് ലോകപ്രശസ്തനായത് എന്നുള്ളത് പുതിയ തലമുറ പഠിക്കേണ്ട വിഷയമാണ്. നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും വലിയ ദുരന്തം, ലോകത്തിലെവിടെയും കാണാത്ത ജാതി വ്യവസ്ഥയാണ്. ആ ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത് ചാതുർവർണ്ണ്യ വ്യവസ്ഥയുടെ ഭാഗമായി രൂപം കൊണ്ടതാണ്. ജാതി വ്യവസ്ഥയുടെ തന്നെ ഭാഗമാണ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും. ഇത് ഏറെ അനുഭവിക്കേണ്ടി വന്ന ഒരു വിഭാഗമാണ്. ഹിന്ദു വിഭാഗത്തിലെ, ഹിന്ദു എന്ന നിർവചനത്തിൽ പെടില്ലെങ്കിൽ പോലും ഇപ്പോൾ പൊതുവിൽ ഹിന്ദു വിഭാഗത്തിൽ എന്ന് കരുതപ്പെടുന്ന പട്ടികജാതി പട്ടികവർഗം പഞ്ചമൻ എന്ന രൂപത്തിലാണ് ഈ വിഭാഗത്തെ അറിയപ്പെട്ടത്. ചാതുർവർണ്ണ്യ വ്യവസ്ഥയിൽ ഈ വിഭാഗം വളരെ വളരെ താണതട്ടിലാണ്. ക്ഷത്രിയനും ബ്രാഹ്മണനും വൈശ്യനും ശൂദ്രനും കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനായി അംഗീകരിക്കാത്ത ഒരു വിഭാഗമാണ് ഒരു കാലഘട്ടത്തിൽ പട്ടികജാതി പട്ടിക വർഗ വിഭാഗം. ചാതുർവർണ്ണ്യമെന്ന് പറയുന്നത് തന്നെ പ്രവൃത്തി വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജാതി വ്യവസ്ഥയുമാണ്. ഈ വിഭാഗത്തിലെ ഇന്നത്തെ ഈ പാവപ്പെട്ടവൻ്റെ സ്ഥിതി ഈ രൂപത്തിലെങ്കിലും മെച്ചപ്പെട്ടതിന് കാരണക്കാരൻ അംബേദ്കറാണ്. അംബേദ്കറുടെ ദീർഘവീക്ഷണമില്ലായിരുന്നുവെങ്കിൽ ഭരണഘടനാപരമായ സംരക്ഷണം ഈ വിഭാഗത്തിന് ലഭിക്കുമായിരുന്നില്ല. യഥാർത്ഥത്തിൽ സംവരണമെന്ന ഒരൊറ്റ തത്വമാണ് സാമൂഹ്യനീതി ഉറപ്പുവരുത്തുന്നതിനും മറ്റ് വിഭാഗങ്ങളോടൊപ്പം ഈ വിഭാഗത്തെ പരിമിതമായ തോതിലെങ്കിലും ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചത്.